മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ പുറപ്പാട് 17:11 എക്സോഡസ് ചാപ്റ്റർ 17 വേഴ്സ് 11 അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: മോശ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നപ്പോഴെല്ലാം ഇസ്രായേൽ വിജയിച്ചുകൊണ്ടിരുന്നു. കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്യർക്കായിരുന്നു വിജയം. പ്രാർത്ഥനയോടെ പ്രവർത്തിച്ചാൽ വിജയം നിശ്ചയമാണ്. പ്രവൃത്തിയും പ്രാർത്ഥനയും പരസ്പര പൂരകങ്ങളാണ്. പ്രവൃത്തിയില്ലാത്ത പ്രാർത്ഥനയും പ്രാർത്ഥനയില്ലാതുള്ള പ്രവൃത്തിയും ഫലം തരുകയില്ല. ആടുമാടുകളെ മേയ്ക്കുവാനും ഇഷ്ടിക ചുടാനും മാത്രം പരിചയിച്ച ഇസ്രായേൽ ജനം അമലേക്യരുമായി യുദ്ധത്തിലേർപ്പെട്ടു. മോശയും യുദ്ധപരിശീലനം നേടിയിരുന്നില്ല. ദൈവത്തോട് ചേർന്ന് ഈ പ്രശ്നം കൈകാര്യം ചെയ്യുവാൻ മോശ നിശ്ചയിച്ചു. ജോഷുവ യുദ്ധഭൂമിയിലേക്ക് പോയി. മോശയും അഹ്റോനും കുന്നിൻ മുകളിൽ കയറി പ്രാർത്ഥന ആരംഭിച്ചു. കൈ ഉയർത്തിപ്പിടിച്ചായിരുന്നു മോശ പ്രാർത്ഥിച്ചത്. അപ്രതീക്ഷിതമായ ജയം ലഭിച്ചു. വളരെ സമയമായപ്പോൾ ക്ഷീണിതനായ മോശ കൈ താഴ്ത്തി പ്രാർത്ഥന അവസാനിപ്പിച്ചു. അപ്പോൾ ജോഷുവ താഴെ യുദ്ധത്തിൽ പരാജയപ്പെടാൻ തുടങ്ങി. വീണ്ടും മോശ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥന തുടങ്ങി. ജോഷുവ മുന്നേറുവാനും ആരംഭിച്ചു. ക്ഷീണം വർദ്ധിച്ചപ്പോൾ മോശയുടെ കൈകൾ അഹ്റോനും ഹൂറും ചേർന്ന് ഉയർത്തിപ്പിടിച്ചു. യുദ്ധം തീരും വരെ പ്രാർത്ഥന തുടർന്നു. പ്രാർത്ഥനയും പ്രവർത്തനവും സമ്മേളിച്ചപ്പോൾ ഇസ്രായേൽ ജയിച്ചു. നമുക്കെല്ലാം ജീവിത പ്രശ്നങ്ങളുണ്ട്. പ്രാർത്ഥനയോടെ ശ്രമിച്ചാൽ നമുക്ക് ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ടാകും. ജോഷുവ യുദ്ധം ചെയ്തപ്പോൾ മോശ പ്രാർത്ഥിച്ചു. ജീവിതത്തിലും അത് വളരെ ശരിയാണ്. മോശയെപ്പോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ജോഷുവയെ പോലെ അധ്വാനിച്ചാൽ ജയം നിശ്ചയമാണ്. എസ്തേർ രാജാവിനെ മുഖം കാണിക്കുവാൻ പോയപ്പോൾ യഹൂദർ മുഴുവൻ രാജ്ഞിയുടെ ദൗത്യവിജയത്തിനായി പ്രാർത്ഥിച്ചു. തൽഫലമായി ഹാമാന്റെ പരിപാടികളെല്ലാം തകർന്നു. മൊർദെഖായിക്ക് വേണ്ടി പണി കഴിപ്പിച്ച കഴുകുമരത്തിൽ ഹാമാനെ തന്നെ തൂക്കിക്കൊന്നു. പത്രോസ് അപ്പോസ്തലൻ ജയിലിൽ കിടക്കുമ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. രാത്രിയിൽ ദൈവദൂതൻ കാരാഗൃഹത്തിൽ തുറന്ന് പത്രോസിനെ സ്വതന്ത്രനാക്കി. പ്രാർത്ഥനയും പ്രവർത്തനവും ഒത്തുചേർന്നാൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് നമ്മെ സഹായിക്കും. നമ്മുടെ കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.